ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ദി ലാസ്റ്റ് ബസ്സിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പുതുമയുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണിക്കാത്തൊരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഐഫോണാണ് ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നത്. iPhone 6s ആണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഈ iPhone 6sൻ്റെ ഒരു ക്രാക്ക് ടെസ്റ്റാണ് നമുക്കിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിലാണ് നമ്മളിന്ന് ക്രാക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു പ്രധാന കാര്യം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൻ്റെ പേര് ദി ലാസ്റ്റ് ബസ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സവിശേഷതകളും പുതുമകളും ഉള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജോർദാൻ ബ്ലോഗ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും വീഡിയോസ് കാണുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, മനസ്സ് തുറന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, എന്നെ പോലെ ഒരു ബിഗിനറിനെ നിങ്ങൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക. സോ നിങ്ങളുടെ പ്രൊമോഷൻ വളരെ വലിയ രീതിയിൽ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമ്മുടെ ഐഫോണിനൊന്നും പറ്റിയിട്ടില്ല. ഐഫോണിൻ്റെ ഡിസ്പ്ലേ വഴിയാണ് കയറിയത്. നമുക്ക് കാണാം ഐഫോണിൻ്റെ ഡിസ്പ്ലേയുടെ പുറത്ത് നമ്മുടെ ടയറിൻ്റെ അടയാളമുണ്ട്. അല്ലാതെ ഒരു രീതിയിലുള്ള ഒരു ക്രാക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് നമ്മൾ ഫ്രണ്ട് വൈസുള്ള ടെസ്റ്റ് നമുക്ക് നോക്കിയിട്ട് പെർഫെക്റ്റ് ആണ്. ബാക്കിലോ ഫ്രണ്ടിലോ ഒരു രീതിയിലുള്ള ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിനി നമുക്കിനി ഐഫോണിനെ നമുക്ക് തിരിച്ച് അതിൻ്റെ ബാക്കിലൂടെ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ സെക്കൻഡ് ടെസ്റ്റിൽ ഐഫോണ് ചെറിയ രീതിയിലൊന്നും പരാജയം സംഭവിച്ചു. കാരണം നമ്മുടെ ബാക്ക് വെച്ച് നമ്മൾ എടുത്തപ്പോൾ ബാക്കിനൊന്നും പറ്റിയിട്ടില്ല, ഫ്രെയിമിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഡിസ്പ്ലേ സൈഡ് വൈസിൽ നമുക്ക് നന്നായിട്ടൊന്ന് ക്രാക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു 50% കുറവ് മാത്രമേ ക്രാക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഡിസ്പ്ലേക്ക് ഡാമേജ് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. സൈഡ് വൈസ് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, 3 കോർണറിൽ ക്രാക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മുടെ ഐഫോണിൻ്റെ ക്രാക്ക് ടെസ്റ്റിൽ ഐഫോൺ വളരെ വളരെ പൈശാചികമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇതിനുള്ളിലൊരു ബോംബ് വെച്ച് പൊട്ടിച്ചതുപോലെ ആയിപ്പോയി. ഇതാണ് നമ്മുടെ ഐഫോണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, വളരെ പൈശാചികമായിട്ടെന്ന് തന്നെ പറയാം. പൊട്ടി തകർന്ന് തരിപ്പണമായിപ്പോയി ആകെ. ഇനിയിപ്പോൾ നമുക്കിതിൽ ഇപ്പോൾ റിമൈനിങ് ആയിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് ബാക്കിൽ ചാർജിങ് പോർട്ടും അതിൻ്റെ മദർ ബോർഡിൻ്റെ ഹാഫ് പോർഷനും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്താ പറയുക, ഡിസ്പ്ലേ വൈസ് ആയിട്ടാലും ഫ്രണ്ട് ക്യാമറ എല്ലാം അതിഗംഭീരമായിട്ട് പൊട്ടി തകർന്ന് പരിപൂർണമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ക്രാക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ വളരെ സക്സസ് ആയിട്ട് കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഐഫോണിൻ്റെ ക്രാക്ക് ടെസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, പ്രൊമോട്ട് ചെയ്യുക. ബൈ ബൈ.